ആദ്യം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു, പിന്നെ വന്നിട്ട് ഇഞ്ചി ഇട്ടു. ഇഞ്ചി ഇട്ടിട്ട് ഫസ്റ്റ് കറിവേപ്പില ഇട്ടു. കറിവേപ്പില ആദ്യം ഇടേണ്ടത് കറി വന്നിട്ട് എപ്പോഴും എണ്ണ ഒഴിച്ചിട്ട് കറിവേപ്പില ഇടുമ്പോഴേ ചട്ടിയിൽ പിടിക്കൂല കറി. അതുകൊണ്ടാണ് ആദ്യം എണ്ണ ഒഴിച്ചിട്ട് പിന്നെ കറിവേപ്പില കുറച്ച് പിന്നെ ലാസ്റ്റും കൂടി ഇടാനുണ്ട്. അതിനുശേഷം ഇഞ്ചി ഇട്ടു. ഇഞ്ചി ഇട്ടതിന് ശേഷം പച്ചമുളക്, സവാള അരിഞ്ഞത്. ഇതിൻ്റെ കൂടെയാണ് കപ്പ കഴിക്കേണ്ടത്. സൂപ്പർ ടേസ്റ്റാണ്. കാര്യം ഈ മീനിന് ഭയങ്കര നെയ്യാണ്. നെയ്യും പ്രത്യേകം ഏത് മീനിനും ഇല്ലാത്തൊരു രുചിയാണ് ഈ മീനിന്. അപ്പോൾ കപ്പേൻ്റെ എല്ലാം കൂട്ടത്തിൽ കഴിക്കുമ്പോഴേ സൂപ്പർ ടേസ്റ്റാണ്. ഇതെൻ്റെ കാഞ്ഞങ്ങാടിലെ മാർക്കറ്റാണ്. കാഞ്ഞങ്ങാട് എൻ്റെ നാട്ടിലെ മാർക്കറ്റാണ്. ഇവിടെ ഞാൻ ഇന്നൊരു മീൻ തപ്പിയിട്ട് വന്നതാണ്. ഏട്ടാന്ന് പറയുന്ന ഒരു മീനാണ്. അതിന് മുന്നിലേ നമ്മൾ കടപ്പുറമൊക്കെ പോയി, ഹാർബറിൽ വലിയൊരു ഹാർബറുണ്ട്, അവിടെയൊക്കെ പോയി. പക്ഷേ നമ്മുടെ കൊറോണ കാരണം എല്ലായിടത്തും ബ്ലോക്കാണ്. അപ്പം മാർക്കറ്റിൽ കൊണ്ടും ആ മീൻ എനിക്ക് കിട്ടി. ആ മീനൊരു പ്രത്യേകതയുണ്ട്, മുളകിൽ വെക്കാൻ നല്ല ടേസ്റ്റുള്ളൊരു മീനാണ്. ഏട്ടാന്നാണ് പേര്. ബാക്കിയുള്ളിടത്ത് എന്താണ് എനിക്ക് പേരറിയില്ല. അതൊരു കാറ്റ് ഫിഷ് എന്ന് പറയും, ഇംഗ്ലീഷിൽ കാറ്റ് ഫിഷ് എന്ന് പറയും. കാറ്റ് ഫിഷ് എന്ന് പറയാൻ കാരണം അതിന് മീശയുണ്ട്, നല്ല മീശയുണ്ട്. പിന്നെ അതിനൊരു നല്ല വലിയ മുട്ടയാണ്. എന്താ പറയുക, ഒരു നമ്മളെ ചെറിയ കുഞ്ഞു നെല്ലിക്കയോളം വലിപ്പത്തിലെ മുട്ടയാണ്. ഒരു സഞ്ചി മുട്ടയുണ്ടാവും. ഇതിന് മുട്ടയുണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഇവിടെ എത്തിക്കുമ്പോഴത്തേക്ക് ആ മീൻ കിട്ടി. മുളകിൽ വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചൊരു മീനാണ്. പ്രത്യേകത ഇപ്പോൾ അത് മുറിക്കാൻ പോവാണ്. ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ അമർത്തുക. ഫസ്റ്റ് കറിവേപ്പില ഇടാവേ. ഫസ്റ്റ് കറിവേപ്പില ഇടുന്നത് എന്തിനറിയോ? എപ്പോഴും കറിവേപ്പില ആദ്യം ഇട്ടെങ്കിൽ കറി വന്നിട്ട്
അടിക്ക് പിടിക്കില്ല എന്ന് പറയും. പച്ചമുളക് ഇഞ്ചി പച്ചമുളക് ഇടാവേ. പച്ചമുളകൊക്കെ നല്ലോണം വേണം. എരിവ് ഈ മീനിന് എരിവ് നല്ലോണം വേണം, അല്ലെങ്കിൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കറിക്ക്. സവാളയാണ്. ഉപ്പ് ഇട്ടില്ല കേട്ടാ. ഉപ്പ് ആദ്യം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു, പിന്നെ വന്നിട്ട് ഇഞ്ചി ഇട്ടിട്ട് ഫസ്റ്റ് കറിവേപ്പില ഇട്ടു. കറിവേപ്പില ആദ്യം ഇടുന്നത് കറി വന്നിട്ട് എപ്പോഴും എണ്ണ ഒഴിച്ചിട്ട് കറിവേപ്പില ഇടുമ്പോഴേ ചട്ടിയിൽ പിടിക്കൂല കറി. അതുകൊണ്ടാണ് ആദ്യം എണ്ണ ഒഴിച്ചിട്ട് പിന്നെ കറിവേപ്പില കുറച്ച് പിന്നെ ലാസ്റ്റും കൂടി ഇടാനുണ്ട്. അതിനുശേഷം ഇഞ്ചി ഇട്ടതിന് ശേഷം പച്ചമുളക്, സവാള അരിഞ്ഞത്, അതിന് വെളുത്തുള്ളി ഇടാം. വെളുത്തുള്ളി കണ്ട ഒരുപാടുണ്ട്. വെളുത്തുള്ളി ഇടുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഉപ്പിടുകയാണ്. അത് ഇത്തിരി വഴന്ന് കിട്ടുകയും ചെയ്യും ഉപ്പിടുമ്പോഴത്തേക്ക്. തക്കാളിയും കൂടിയിട്ട് നമ്മൾ ആദ്യം പോയ സ്ഥലം ഏതാണ്? അഴിത്തല. നമ്മൾ നല്ല ഫ്രഷ് മീൻ കിട്ടും. അഴിത്തല തൈക്കടപ്പുറം നീലേശ്വരത്തുനിന്ന് 4 കിലോമീറ്റർ. ഇവിടെ ബോട്ട് ജെട്ടിയാണ്. അവിടെ ഡയറക്ടർ ഇത് വരും. ഫ്രഷ് മീനായിരിക്കും. വലിയ മീനൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ഇന്ന് പോയിട്ടാകുമ്പോഴത്തേക്ക് കൊറോണ കാരണം എല്ലാവരും വലിച്ചിട്ടിരിക്കുക. ഇതും കിട്ടിയിരിക്കുന്ന ഫ്രഷ് മീനാണ് കേട്ടോ നമുക്ക്. അത് ഈ കടപ്പുറത്തുനിന്നാണ്. നമ്മൾ പോയത് നീലേശ്വരമാണ്. ഇതിപ്പോൾ കാഞ്ഞങ്ങാടാണ്. നീലേശ്വരം കടപ്പുറത്താണ് നമ്മൾ പോയത്. ഇവരൊക്കെ അവിടെ പോയിട്ട് ഫ്രഷ് മീൻ വാങ്ങിക്കില്ല. അതിൻ്റെ ഏട്ടൻ ആദ്യം നമ്മൾ അങ്ങോട്ട് കൂട്ടിയിട്ട് പോയത്, പക്ഷേ കിട്ടിയില്ല. പിന്നെ വന്നിട്ട് നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചത്. മുളക് പൊടിയാണ് ഇത്. പിരിയമുളകും എരിവുള്ള മുളകും കൂടി മിക്സാണ്. മഞ്ഞൾപ്പൊടി എല്ലാം വറുത്ത് പൊടിച്ചാണ്. ഇതും മല്ലിപ്പൊടിയാണ്, വറുത്ത് പൊടിച്ച മല്ലിപ്പൊടിയാണ്. അതിൽ ഞാൻ പരത്തിയത് മുളക് അടിച്ചു പിടിക്കും. കഷ്ണമെല്ലാം വേണ്ടേ നല്ലോണം. മതിയല്ലേ? ഇത് വാളംപുളിയുടെ വെള്ളമാണ്. ഫസ്റ്റ് ഇട്ടത് നമ്മൾ കൊടംപുളിയാണ്. കൊടംപുളി വേവിച്ചിട്ട് അതിൻ്റെ വെള്ളം, പിന്നെ 2 കൊടംപുളിയും കൂടി ഇട്ടു. ഇത് വാളംപുളിയാണ്. പുളി കൂടുതലായെങ്കിൽ പ്രശ്നമൊന്നുമില്ല, ടേസ്റ്റ് ഉണ്ടാവും. എരിവിന് അത്രയും പുളിയും കൂടി ആകുമ്പോഴത്തേക്ക് ടേസ്റ്റ് ആയിരിക്കും. ആദ്യം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു, കറിവേപ്പില ഇട്ടു, അതിൽ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ സവാള ഇട്ടതിന് ശേഷമാണ് വെളുത്തുള്ളി നല്ലോണം കായാൻ പാടില്ല. അതുകൊണ്ട് സവാള ഇട്ടിട്ട് വഴറ്റിയിട്ട് അതിൻ്റെ കൂട്ടത്തിൽ വെളുത്തുള്ളി ഇട്ടു. പിന്നെ തക്കാളി ഇട്ടു. തക്കാളി എല്ലാം കൂടി വഴറ്റി പിന്നെ ബാക്കിയുള്ള പൊടി മുളക് പൊടി, പിരിയമുളകാണ് കൂടുതലിട്ടത്, എരിവിൻ്റെ മുളക്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും ഇട്ടിട്ട്
ഒന്ന് വഴറ്റിയിട്ട് പിന്നെ കുടംപുളി വന്നിട്ട് വേവിച്ച വെള്ളം ഒഴിച്ചു. അതിനുശേഷം വളംപുളിയുടെ വെള്ളം ഒഴിച്ചു. ഇനി ഇതൊന്ന് തിളച്ചിട്ടാകുമ്പോഴത്തേക്ക് മീനിടാം. ഇനി മീനിടുകയാണേ. നല്ല ഗ്രേവി നന്നായിട്ട് തിളച്ചുവേ. ഇതിൻ്റെ തലയാണ് ഭയങ്കര ടേസ്റ്റ്. മുട്ട അതിനേക്കാളും ടേസ്റ്റാണ്. ഇറച്ചിനേക്കാളെല്ലാം ടേസ്റ്റ് മുട്ടയാണ്. നമ്മളെ സാധാരണ തരി മുട്ടയല്ല, വലിയ ഞാൻ പറയില്ല ഒരു കുഞ്ഞ് നാടൻ നെല്ലിക്കയില്ല, ആ നെല്ലിക്കയോളം വരും. അതൊരു സഞ്ചിയിൽ മുട്ട ഉണ്ടാവും. അത് വേറെ തന്നെ തോരൻ ഉണ്ടാക്കും. അതന്നെ, അത് തിന്നിട്ട് രസം കിട്ടിയാൽ പിന്നെ ഈ മീനിൻ്റെ അത് ആ സ്വാദങ്ങ് വിടൂല. എല്ലാവരും പിന്നെയും വാങ്ങിക്കും. അത് അറിയാത്തൊരു ടേസ്റ്റാണ് ഈ മീനിൻ്റെ. തേട് എന്ന് പറയാറുണ്ട് ഈ മീന. ഞാൻ തേട് എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. തേട് ഏട്ട. എനിക്ക് തോന്നുന്നു അങ്ങോട്ടെല്ലാം തിരുവിതാംകൂറൊക്കെ തേട് എന്നാണെന്ന് തോന്നുന്നു പറയണത്. ഇതിൻ്റെ കൂടെയാണ് കപ്പ കഴിക്കേണ്ടത്. സൂപ്പർ ടേസ്റ്റാണ്. കാര്യം ഈ മീനിനെ ഭയങ്കര നെയ്യാണ്. നെയ്യും പ്രത്യേകം ഏത് മീനിനും ഇല്ലാത്തൊരു രുചിയാണ് ഈ മീനിന്. അപ്പോൾ കപ്പേൻ്റെ എല്ലാം കൂട്ടത്തിൽ കഴിക്കുമ്പോഴേ സൂപ്പർ ടേസ്റ്റാണ്. പച്ചക്കറിവേപ്പില ഇട്ടു മുകളിൽ. എന്നിതാ കുരുമുളക് പൊടി. അത് ഓരോരോ ടേസ്റ്റിന് ഇട്ടാൽ മതിയേ. മീൻ വാങ്ങി വെച്ചു. എന്നിതാ ഉലുവ വന്നിട്ടിട്ട് താളിച്ചിട്ട് അതിലേക്കിടാം. ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ അമർത്തുക. ഏട്ടൻ്റെ ഏട്ടക്കറി. ഏട്ടൻ തപ്പിപ്പിടിച്ച് കണ്ടുപിടിച്ച് തന്ന ഏട്ടൻ്റെ ഏട്ടക്കറി. എത്ര നാളുകൊണ്ട് ആഗ്രഹിക്കുന്ന ഏട്ടക്കറി കൂട്ടണമെന്ന്. ഏട്ടാ കഴിച്ചിട്ട് ടേസ്റ്റ് പറ. അവരെന്നെ മിക്കതും അവനെന്നെ ഉണ്ടാക്കിയത്. ഞാനൊരു കൈ കൊടുത്തുന്നേ ഉള്ളൂ. സൂപ്പർ. ഇതെല്ലാം നമ്മളെ പണ്ടേത്തെ നമ്മളെ വീട്ടിലെല്ലാം എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന സാധനമാണ്. സ്ഥിരം അമ്മേരെ കറി ഇങ്ങനെയൊന്നല്ല. കറിയാണ്. ഭയങ്കര ഇഷ്ടമുള്ള സാധനം. എപ്പോഴെങ്കിലും കിട്ടും. ഭയങ്കര സാധനമാണ് ഇത്. ഒരിക്കൽ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളെ വിടൂല. ഇതാണ് ഇതിന്റെ ടേസ്റ്റ്. അപൂർവമായിട്ട് കിട്ടണ ഈ മീൻ എപ്പോഴും ഉണ്ടാവൂല. ഇപ്പൊ ഒരു കുഞ്ഞ് ഏട്ടയുടെ സീസൺ ഉണ്ട്. അപ്പൊ കുഞ്ഞേട്ട മാത്രമായിരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ അതൊരു മീഡിയം സൈസിലേക്ക് പിന്നീട് അത് വലുതുണ്ടാവുക. മുട്ട ഉണ്ടാകുന്ന ഇതിൽ ഇന്നത്തെ വലിയ മീനാണ്, പക്ഷെ മുട്ട ഉണ്ടായിട്ടില്ല. മുട്ട ഉണ്ടാകുന്ന ഒരു സീസൺ ഉണ്ട്. അതാണ്. അപ്പൊ അടുത്തത് നമുക്ക് മുട്ട ഉണ്ടാകാം.